ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് വീണ്ടും പോയ ആ കഥയിലെ ചില ഭാഗങ്ങൾ നമ്മുടെ സ്മൃതികളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. എന്റെ സ്നേഹിതനായ മിസ്റ്റർ പോളക്ക് എന്നെ യാത്രയക്കാൻ വേണ്ടി ഡർബാനിൽ വന്നിരുന്നു. യാത്രയിൽ വായിക്കാൻ എനിക്ക് അദ്ദേഹം ഒരു പുസ്തകം തന്നു. ഞാൻ തീർച്ചയായും അത് ഇഷ്ടപ്പെടുമെന്ന് അദ്ദേഹവും പറഞ്ഞു. റസ്കിന്റെ അൺടു ദി ലാസ്റ്റ്, അതായിരുന്നു ആ പുസ്തകം. വായിച്ചു തുടങ്ങിയപ്പോൾ താഴെ വെക്കാൻ പോലും കഴിയാത്ത വിധം ആ പുസ്തകം ഗാന്ധിജിയെ ആകർഷിച്ചു. ജോഹന്നാസ്ബർഗിൽ നിന്ന് ഡർബാനിലേക്ക് 24 മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. തീവണ്ടി അവിടെ എത്തിയത് വൈകുന്നേരമാണ്. ആ രാത്രി ഗാന്ധിജിക്ക് തീരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ പുസ്തകത്തിലെ തത്വങ്ങൾക്കനുസൃതമായി ഗാന്ധിജിയുടെ ജീവിതത്തെ മാറ്റാൻ ഗാന്ധിജി തീരുമാനിച്ചു. ഗാന്ധിജിയുടെ രൂഢമൂലമായ ചില വിശ്വാസ പ്രമാണങ്ങളുടെ പ്രതിഫലനം റസ്കിന്റെ ഈ മഹാഗ്രന്ഥത്തിൽ കണ്ടതുകൊണ്ടാണ് ഗാന്ധിജിയെ ആ പുസ്തകം കീഴടക്കിയത്.